എല്ലാവർക്കും എൻ്റെ ശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് പുറത്തെ കാലാവസ്ഥയൊക്കെ കണ്ടല്ലോ, നമ്മുടെ ചെടികളൊക്കെ ഉണങ്ങി ഇങ്ങനെ കമ്പും കോലും കറുത്ത ഇതായിട്ടൊക്കെ നിൽക്കുന്നത്. ഈ സമയത്ത് ഭയങ്കര തണുപ്പാണ്, -4 -6 ഒക്കെയാണ് ഇപ്പം. അപ്പം പല സ്ഥലത്തും സ്നോ ഒക്കെ പെയ്തതു, നമുക്കും ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങി. പക്ഷേ ഐസാണ് ഇവിടെ മൊത്തം. അപ്പം ആസ് യൂഷ്വൽ ഇപ്പം വരുന്ന അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ ചുമ, ജലദോഷം, പനി എല്ലാമാണ്, എല്ലാവർക്കുമാണ്. അപ്പം നമുക്ക് കുറച്ച് നാച്ചുറൽ റെമഡി ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ നമുക്കിവിടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കഫ് ക്യാൻഡിയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം. ഇത്രയും പാക്കറ്റ് ഇഞ്ചി, നമ്മളൊരു പാക്കറ്റ് ഇഞ്ചി ഇത് അസ്തയിൽ നിന്ന് മേടിച്ചാണ്. ഇതിൻ്റെ വില എത്രയാണെന്ന് ഞാൻ പറയാം. നമുക്കിവിടെ ബാക്കിയുള്ള കടകളിലൊക്കെ ഈ ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും മേടിക്കാൻ തന്നെ ഒരു പൗണ്ടാണ്. ഇത്രയും ഇഞ്ചിയുടെ വില ഞാൻ പറയാം കേട്ടോ. അപ്പം നമ്മുടെ ചുമയുടെ മെഡിസിൻ ഉണ്ടാക്കാനായിട്ട് നമുക്കിതിൻ്റെ അകത്തുനിന്ന് ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ട് തൊലി കളയാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് മുഴുത്ത ഇഞ്ചി ഞാൻ എടുക്കുവാണ്, തൊലി കളയാൻ വേണ്ടി എളുപ്പത്തിന്. അപ്പം ഇത് മതിയായിരിക്കും നമുക്ക് അത്രയും ഇഞ്ചി. ഓക്കെ, അപ്പോൾ ഇത്രയും ഇഞ്ചിയുടെ തൊലി കളയാം. ഓക്കെ, ഇത്രയും ഇഞ്ചി, ഇതൊരു എത്രയോ 100-200 ഗ്രാം കാണുന്നത്. ഇത്ര ഇഞ്ചിയുടെ തൊലി കളഞ്ഞിട്ട് കാണിക്കാം. ഈ ഇഞ്ചിയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനിയൊന്ന് ചെറുതായിട്ട് ഇനിയൊന്ന് മുറിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് നമുക്കിടാം. ഓക്കെ, അപ്പം നമുക്ക് ഇത് ഒന്ന് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം നമുക്ക് എളുപ്പമുണ്ടായിരിക്കും അരച്ചെടുക്കാൻ. അത് കാരണം ഇത് മൊത്തം ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ വരാം. ഓക്കെ, ശർക്കര നല്ല സൂപ്പറായിട്ട് ഉരുകിയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. ഓക്കെ, ഇനി തണുക്കട്ടത് നമ്മുടെ ശർക്കര പാനി ഇങ്ങോട്ട് ഒഴിക്കുകയാണ്. ഓക്കെ, അപ്പം ഇവിടെ ശർക്കര തണുത്താണ്, അതിങ്ങോട്ട് അരിച്ചൊഴിക്കുക. കല്ലും മണ്ണും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു ഇച്ചിരി ചൂടുവെള്ളവും കൂടി ഒഴിക്കുവാണേ. അപ്പോൾ ഒരു ഇച്ചിരി ചൂടുവെള്ളം കൂടെ, അപ്പോൾ ശർക്കര മൊത്തം കൂടി ഇങ്ങോട്ടൊന്ന് പോരാനായിട്ടാണ് സൈഡിൽ നിന്നൊക്കെ. ഒട്ടും നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് നമ്മളിതെല്ലാം മേടിച്ചിട്ട് ഒന്നും കളയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ കല്ലും മണ്ണും നമുക്ക് ഉപയോഗിക്കാനും പറ്റത്തില്ല. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് എടുക്കുക. ഓക്കെ, എന്നിട്ട് ഇത് കല്ലും മണ്ണും അല്ല കേട്ടോ, ഇത് നമ്മുടെ ശർക്കര തന്നെയാണ്. അപ്പം ഉരുകാത്തതാണ്. അപ്പം അതൊന്ന് നന്നായിട്ടൊന്ന്, കല്ലും മണ്ണും ഉണ്ടെങ്കിൽ അതങ്ങ് പോവുകയും ചെയ്തോളൂ. ഓക്കെ, ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേനും നമ്മളിവിടെ നല്ല സോഫ്റ്റായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി ഉണ്ടോ, നിങ്ങൾ ഞാൻ പിടിച്ച് കാണിക്കാം. ഇത് ഇത്രയും സോഫ്റ്റായിട്ടാണ് ഞാൻ അരച്ചേക്കണം, ഒട്ടും ഇതില്ലാതെ. അപ്പോൾ ഇത് അരിക്കണമൊന്നുമില്ല. നേരെ നമ്മുടെ ശർക്കരയുടെ ഇതില്ലേ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഇടുവാണ്. ഓക്കെ, അപ്പം ഇത് അതിൻ്റെ കൂട്ടത്തിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ആവട്ടെ. അതിന് വേണ്ടിയിട്ടാണേ മൊത്തം എടുത്തിടുക. ഓക്കെ, എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നന്നായിട്ടൊന്ന് കുറുകട്ടെ. അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്, അത് ഞാനിപ്പോൾ തന്നെ പറയാം. ആദ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ ഇതിൻ്റെ അകത്ത് കിടന്ന്. നിങ്ങൾക്ക് ഇഞ്ചിയുടെ ഗുണങ്ങളൊക്കെ അറിയാമല്ലോ, എന്തൊക്കെ ആൻറ്റി ഓക്സിഡൻ്റാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ് എന്നൊക്കെ അറിയാമല്ലോ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇനി ഞാൻ ഇടാൻ വേണ്ടി പോകുന്നത് ജാഗരി. നമ്മുടെ സാധാരണ ഷുഗറിനേക്കാളും നല്ലതാണ്, ഡയബറ്റിക്സ് ഉള്ള ആൾക്കാർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ അദ്ദേഹം ഞാൻ ഇടുന്നത് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞളിൻ്റെ ഗുണഗണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആൻറ്റി ബാക്ടീരിയൽ ആക്ഷൻ ഉള്ളതാണ്. അപ്പോൾ ചുമയൊക്കെ, ജലദോഷം അങ്ങനെയൊക്കെ ഉള്ളപ്പം നമുക്ക് ത്രോട്ടിനൊരു സൂത്തനിങ് എഫക്റ്റൊക്കെ തരും. ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് വരെ നല്ലതാണെന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പം UK ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിനുള്ള പേഷ്യൻസ് വരെ കഴിക്കുന്നുണ്ട്. എനിക്കറിയില്ല എത്രത്തോളം സത്യമാണ്. എനിവേ, പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച കുരുമുളക്, ബ്ലാക്ക് പെപ്പർ പൗഡറാണ്. അത് ഞാൻ ഒരു ടീസ്പൂൺ കേട്ടോ, 1 ടീസ്പൂൺ ഇട്ടു. പിന്നെ
ഇടുന്നത് ക്ലിയർ ഹണിയാണ്. അപ്പം അതിൻ്റെ അകത്തേക്ക് ഞാനൊരു നന്നായിട്ട് കുറച്ച് ഹണി നമ്മുടെ തൊണ്ടയ്ക്ക് നല്ല സൂത്തനിങ് എഫക്റ്റ് വരും. അപ്പം ഒരു ടേബിൾ സ്പൂൺ ഹണി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര കട്ടയാണ്, കാരണം ഒറിജിനൽ ഹണി ആയതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ലെമണിൻ്റെ കാര്യവും നിങ്ങൾക്കറിയാമല്ലോ, എത്ര നല്ലതാണ് ലെമണെന്ന്. അപ്പോൾ ഇത് ഇച്ചിരി കൂടുതൽ ഒഴിക്കുന്നുണ്ട്. ലെമണൊക്കെ ചുമയ്ക്കൊക്കെ ഒത്തിരി നല്ലതാണ്, കോൾഡിനും. ഒരു 4 ടീസ്പൂണ് ലെമൺ ഒഴിച്ചു. ഇത്രയും സാധനങ്ങൾ ഒഴിച്ചിട്ട് എന്താ പറയുക, ഇനി ഞാൻ എല്ലാം കൂടി ഒന്നിളക്കും. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ടേസ്റ്റ് നമ്മുടെ ക്യാൻഡിക്കുണ്ടാണ്. അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ ഇട്ടേക്കുന്നതിന് അതിൻ്റേതായ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കതിൻ്റെ ഗുണങ്ങളെല്ലാം കിട്ടണം. അതിനായിട്ടാണ്. അപ്പോൾ ഇതൊരു തിക്ക് കൺസിസ്റ്റൻസി ആകുന്നവരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത് തിക്കാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് കുറച്ച് ഗീ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ ഗീയൊക്കെ ഇപ്പോഴും നല്ല തിക്കാണ്. അപ്പം ഞാനിതൊരു 1 ടേബിൾ സ്പൂണിൽ കൂടുതലാണ്. അപ്പോൾ എൻ്റെ ടേബിൾ സ്പൂണിൽ കൊള്ളുന്ന 1 ടേബിൾ സ്പൂൺ ആകട്ടെ ഞാനിപ്പോൾ ഇടുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ എന്നാ ചെയ്യാൻ വേണ്ടി പോണത്, നമുക്കിത് എത്ര തിക്കായെന്ന് നമുക്ക് നോക്കണം. നമുക്കിതൊരു ബോള് പോലെ ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പം നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഇത് കുറച്ചും കൂടി ഇതായിക്കോട്ടെ. ഓക്കെ, നമുക്ക് കുറച്ചും കൂടി ഇത് തിക്കാക്കണം. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കറക്റ്റ് കൺസിസ്റ്റൻസി ആയോ എന്നറിയാൻ ഒരു ഡ്രോപ്പ് ഒഴിച്ച് തണുത്ത വെള്ളത്തിലേക്ക് ഒന്ന് ഒറ്റിച്ച് നോക്കുവാണേ. നമുക്ക് നോക്കാം, അത്ര മതി. ഇത് തോന്നുന്നില്ലതായെന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതായിട്ടില്ല. അപ്പോൾ ഇനി അതാകാനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അകത്തേക്ക് കൊടുക്കണം. നമുക്കൊരു ഉരുട്ടാൻ പറ്റുന്നൊരു പാകത്തിലേക്ക് ആകണം കേട്ടോ. നമ്മളത് നല്ല കട്ടിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇത് ഹൽവയൊക്കെ എടുക്കുന്ന പോലെ തന്നെ ഇങ്ങനെ എടുക്കാൻ പറ്റും. തണുത്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഇതാവും. അപ്പോൾ നമുക്ക് നമ്മുടെ തണുത്ത വെള്ളത്തിലേക്ക് നമുക്കൊരിച്ചിരി ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്കല്ലാതെ തന്നെ അറിയാം. നമുക്കിത് ഇപ്പം ഈ വെള്ളത്തിലേക്ക് ഒന്ന് ഇടുവാണേ. ഇത് തണുത്ത വെള്ളമാണ്. നമുക്ക് നോക്കാം. അപ്പം ഞാനിത് അപ്പം ഇതെൻ്റെ കയ്യിൽ നിന്ന് പോയതാണേ. ഒന്നും കുഴപ്പമില്ല. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് ഇതുപോലെ നമുക്കിത് ബോളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു കറക്റ്റ് സൈസാണ്. നമുക്കിത് ഇങ്ങനെയൊരു സൈസാക്കി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാവേ. അപ്പം ഞാനിവിടെ ഒരു ട്രേക്കകത്ത് ബേക്കിംഗ് പേപ്പർ ഇങ്ങനെ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടത്. അപ്പം ഞാൻ നമ്മുടെ ഈ ഉണ്ടാക്കിയ മിക്സ് ഇത് ഞാനിങ്ങോട്ട് കുറേശ്ശെയായിട്ട് ഇങ്ങോട്ടിടുവാണ്. ഓക്കെ, അതായത് ഇങ്ങനെ നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഇടാം. ഓക്കെ, ഇച്ചിരി അകത്തി നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പിന്നെ വേണമെങ്കിൽ നമുക്കൊന്ന് ഷേപ്പൊക്കെ ചെയ്ത് കൊടുക്കാം. ഇത്ര വേണ്ട, ഇച്ചിരി കൂടുതലുള്ളത്. ഇത് പെട്ടെന്ന് കട്ടയാകും കേട്ടോ. ബേക്കിംഗ് പേപ്പർ ഇല്ലെങ്കിൽ ഒരു പേപ്പറിൽ നിങ്ങൾ ഇച്ചിരി ബട്ടർ പരട്ടിയിട്ട്, ബേക്കിംഗ് പേപ്പർ അല്ല ഇത് ബട്ടർ പേപ്പറാണേ, അപ്പം പരട്ടി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് എന്തിനും നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പം ഞാനിതൊരു ഷേപ്പ് ആക്കുന്ന രീതിയിലാക്കി വെക്കട്ടെ ആദ്യം. അപ്പം ഞാൻ ഇച്ചിരി കട്ടിയിൽ
വട്ടമൊക്കെ ഒന്ന് കിട്ടുന്ന രീതിയിൽ ഒന്നാക്കുവാണേ. അപ്പം ഞാനിതുപോലെ മൊത്തം ഒന്നാകട്ടെ, എന്നിട്ട് കാണിക്കാം. വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഡ്രൈ ആയി കഴിയുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. ഈ ഒരു ഇതിലിങ്ങനെ ബോൾ പോലെ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഒരുമാതിരി ഡ്രൈ ആയി വരുന്നു. അപ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കും. മുകളിലേക്ക് കുറച്ച് ഷുഗർ ഇങ്ങനെ അങ്ങോട്ട് ഇടുവാണേ. അപ്പം നമുക്ക് ഇങ്ങനെ തെല്ലി അങ്ങ് ഇട്ടാൽ മതി. അപ്പം ഇത് ഉണങ്ങിക്കഴിയുമ്പം കുറച്ചും കൂടെ മധുരം കിട്ടും, അത്രയേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടില്ല ഇതുവരെ, ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴും ഇത് വേണമെങ്കിൽ നമുക്ക് ഉരുട്ടിയെടുക്കത്ത് ഉണങ്ങിയിട്ടില്ല, കാരണം ഞാൻ അങ്ങനെ തന്നെ വെക്കുവാണേ. അപ്പം ദേ ഇതും അതുപോലെ തന്നെ, ഇതും അങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം. ഓക്കെ. ഇതാകുമ്പോൾ ഉരുട്ടി വെച്ചേക്കുന്നതുകൊണ്ട് കുറച്ചും കൂടി എളുപ്പമുണ്ട്. ഇത് പൗഡർ ഷുഗറാണേ. ഞാൻ ഷുഗറൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഇതിനി നന്നായിട്ട് ഹാർഡായി കഴിയുമ്പോൾ നമുക്കെടുത്ത് ടിന്നിൻ്റെ അകത്ത് വെക്കാം. അപ്പോൾ ഇത് സമയമെടുക്കും. അപ്പോൾ ഇനി എനിക്ക് നാളെ ഡ്യൂട്ടിയാണ്. അപ്പം നാളെ ഓൾഡേ ഇരുന്ന് ഉണങ്ങിക്കോളും. നമ്മുടെ സ്നോമാൻ ഈ സ്നോ വീഴത്തില്ല, അതുപോലെ ഉണ്ടല്ലേ. അപ്പോൾ അതുപോലെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ഇനി ഉണങ്ങിയിട്ട് കാണാം. നമ്മുടെ ഇതുവരെ ഉണങ്ങിയിട്ടില്ല ഇത്, പക്ഷെ എന്നാലും ഒരെണ്ണെടുത്ത് നിങ്ങളെ ഞാൻ കാണുന്നത്. ഇത് ഉണങ്ങിയിട്ടില്ല, ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് വരും. അപ്പം ദേ ഒന്നെടുത്ത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഓക്കെ. ഇഞ്ചിയുടെ നല്ല ഇത് വരുന്നുണ്ട്. ചുമയ്ക്കും ജലദോഷത്തിനും പനിക്കും ഒക്കെ നല്ലതാണ്. മരുന്ന് ഇതായിട്ടും ഉണ്ടാക്കി വെച്ച് നിങ്ങളെല്ലാവരും കഴിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ ബെൽ അടിക്കുക. അപ്പം ബൈ ബൈ ആൻഡ് ടേക്ക് കെയർ.